നമസ്കാരം. കേരള സമൂഹത്തിന് മുന്നിൽ കുറച്ച് നാളുകളായി, കുറച്ച് ആഴ്ചകളായിട്ട് ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു സംഗതിയാണ് മയക്കുമരുന്നും അതിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങളുമൊക്കെ. ഇന്നിപ്പോൾ ഇത് മലയാളി സമൂഹത്തിന് മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാവർക്കും ഒരു അമ്പരപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്ത് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അത് ബോളിവുഡിൽ നിന്നാണ് എത്തുന്നത്. ബോളിവുഡിൽ നിന്ന് എത്തുമ്പോൾ എന്താണ് എന്നായിരിക്കും ചിന്തിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ കിങ് ഖാൻ എന്നറിയപ്പെടുന്ന ഷാറുഖ് ഖാന്റെ വീട്ടിൽ നിന്നാണ്, ഏകപുത്രൻ. അതെ, ഷാറുഖ് ഖാന്റെ ഏകപുത്രൻ ആര്യൻ ഖാനിൽ നിന്നാണ് ഇപ്പോൾ എത്തുന്ന വാർത്ത. അത് ചൂടേറിയ ചർച്ചയാണ് വഴിവെക്കുന്നത്. അതിന്റെ കുറിച്ച് ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആര്യൻ ഖാനിലേക്ക് വരുമ്പോൾ, ആര്യൻ ഖാൻ പിടിപെട്ടിരിക്കുന്നത് ലഹരി മരുന്നിന്റെ പിടിയിലാണ് പെട്ടിരിക്കുന്നത്. അതിനെ കുറിച്ചുള്ള ചില കാര്യങ്ങളാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ഒരു ആഡംബര ക്രൂയിസിൽ ഏതാണ്ട് എൻട്രി പാസ് തന്നെ 100,000 രൂപ വരുന്ന ആ ഒരു പാർട്ടിയാണ് നടത്തിയിരിക്കുന്നത്. ആ പാർട്ടിയിൽ വെച്ചാണ് ഈ ആര്യൻ ഖാനും കൂട്ടരും പിടിക്കപ്പെട്ടിരിക്കുന്നത്. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയാണ് ഇവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് ശരിക്കും എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാരെയും അമ്പരപ്പിച്ച ഒരു വാർത്ത തന്നെയാണ്. കാര്യം അത്രയും വലിയ ഉയർന്ന തലത്തിൽ ഇരിക്കുന്ന ഒരാളുടെ മകൻ ഇതേപോലെ ഒരു കേസിൽ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് അമ്പരപ്പോടുകൂടി ആൾക്കാർ കേട്ടിരിക്കുന്നത്. ഇതിൽ ഞെട്ടിക്കാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. കാരണം കുറേ നാൾ കൊണ്ട് ഇത്തരം ചെറിയ ചെറിയ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുള്ളത് കൊണ്ട് ഇതുപോലുള്ള വാർത്തകൾ വന്നാലും ഇപ്പോൾ അധികം ആൾക്കാർക്കും വലിയ ഞെട്ടലില്ല. കാരണം ബോളിവുഡിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും തെലുങ്കിൽ നിന്നും എല്ലാ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നും പൊതുവായിട്ട് വരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ലഹരി അടിമപ്പെട്ടു പോകുന്ന യുവ താരങ്ങൾ. അതെ, ഇത് സിനിമാ മേഖലയിൽ മാത്രം ബാധിച്ചിരിക്കുന്ന കാര്യമല്ല. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ മാത്രം വാർത്തയാകുമ്പോൾ ഇത് സിനിമാ രംഗത്ത് മാത്രമുള്ള ഒരു പ്രവണതയാണ് എന്ന് കരുതി ലഘൂകരിക്കാൻ പറ്റില്ല. നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ഇതെങ്ങനെ മറ്റുള്ളവരെ കൂടി ബാധിക്കുന്നു എന്നതിനൊരു തെളിവായിട്ട് കഴിഞ്ഞ ആഴ്ച കർണാടകയിൽ ഒരു റോഡപകടം നടന്നു. ഹോസൂർ MLA മകൻ റോഡപകടത്തിൽ മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്നതാണ് അതിലെ പ്രധാന തലക്കെട്ട്. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ആ കൂടെ മറ്റ് 6 പേര് കൂടി കൊല്ലപ്പെട്ടിരുന്നു. അവരൊക്കെ സാധാരണ വീട്ടിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളായിരുന്നു. പക്ഷെ വാർത്താ പ്രാധാന്യം വന്നത് ഒരു MLA യുടെ മകൻ റോഡ് ആക്സിഡന്റിൽ മരിച്ചു എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ 7 പേരും മയക്കുമരുന്ന് അടിമകളായിരുന്നു. അവർ അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോയപ്പോഴാണ് ഈ അപകടത്തിൽപ്പെടുകയും ചെയ്തത്. ഇതുപോലെ തന്നെ ഓരോ വലിയ സ്രാവുകളെ പിടിക്കപ്പെടുമ്പോഴും അതിൻ്റെ ഒപ്പം തന്നെ ചെറിയ മീനുകളും ഉണ്ട് എന്ന് കാണാം. അപ്പം അങ്ങനെയാണ് ഇത് സമൂഹത്തിനെ മൊത്തത്തിൽ ബാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ മയക്കുമരുന്നിൻ്റെ ഈ കരാള ഹസ്തങ്ങൾ സിനിമാ മേഖലയിൽ മാത്രമല്ല, അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ മേഖലയും ഇത് ബാധിക്കുന്നുണ്ട് എന്ന് കാണാം. മലയാള സിനിമാ രംഗത്തെ കാര്യങ്ങൾ തന്നെ നമുക്ക് ഏവർക്കും അറിയാവുന്നതാണല്ലോ. അതെ, മലയാള സിനിമ എന്ന് പറയുന്ന സമയത്ത് ഇന്ന് സൂപ്പർ സ്റ്റാറുകളായിട്ട് നിൽക്കുന്ന ചില യുവതാരങ്ങളിലെ സൂപ്പർ സ്റ്റാറുകൾ എന്ന് വേണം പറയാം, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടും. അതെ, യുവതാരങ്ങൾ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സമയത്ത് വരുന്ന ചില യുവാക്കൾ. അതെ, യുവ സൂപ്പർ സ്റ്റാറും സൂപ്പർ സ്റ്റാറിന്റെ ഭാര്യയും ഉൾപ്പെടെ ഈ ഒരു കേസിൽ പെട്ടിട്ടുണ്ട്. ക്ലിയറായിട്ട് പറയണം, യുവതാരങ്ങളിലെ സൂപ്പർ സ്റ്റാർ. അതെ, അത് ഏകദേശം മനസ്സിലായി കാണണം. കാരണം അത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. അത് മനസ്സിലാവാതെ പോയി കഴിഞ്ഞാൽ എന്താണ് പറയാ അല്ലെ. മലയാളികളിൽ ഇത് ഇപ്പോൾ ലഹരി മരുന്ന് ഉപയോഗം സിനിമാ താരങ്ങളിൽ പറഞ്ഞമാതിരി. അതെ, സിനിമാ രംഗത്ത് ഇത് ഇങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട് എന്ന് സിനിമാ രംഗത്തുള്ള മറ്റു ചിലർ തന്നെ പരസ്യമായിട്ട്, അതായത് ശ്രീനിവാസനെ പോലെ ഉള്ളവർ തന്നെ പരസ്യമായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അതെ, ഇങ്ങനെ ഒരു മോശം പ്രവണതയുണ്ട്, കാരവാൻ സംസ്കാരമൊക്കെ അതിന്റെ ഭാഗമാണ് എന്നാണ് അവർ തന്നെ പറയുന്നത്. പിന്നീട് ഇവരുടെ മേൽനോട്ടത്തിൽ നടത്തപ്പെടുന്ന ചില പാർട്ടികൾ, രാത്രി മുഴുവൻ നടക്കുന്ന പാർട്ടികൾ, റേവ് പാർട്ടികൾ, അതേപോലെ തന്നെ അതിനൊപ്പം തന്നെ വാഗമൺ പോലെയുള്ള സ്ഥലങ്ങളിൽ നടന്ന മയക്കുമരുന്ന് പാർട്ടികൾ, അതിൽ പിടിക്കപ്പെട്ട സ്ത്രീകൾ, ചെറുപ്പക്കാരായിട്ടുള്ള മറ്റാളുകൾ, ഇതിന് മതപരമായിട്ടുള്ള ചില ബന്ധങ്ങൾ, ഒപ്പം തന്നെ ഇതിനെ കണക്ട് ചെയ്തിട്ടുള്ള നാർക്കോട്ട് ജിഹാദ്, അങ്ങനെ ഈ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് സമൂഹത്തിനെ ബാധിക്കുന്ന നിരവധി തലങ്ങളുണ്ട്. അതും കൂടെയൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഈ ഒരു ഈ സിനിമാ നടന്റെ മകൻ എന്ന് പറയുമ്പോൾ അത് പൊട്ടിഘോഷിക്കുകയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ചൂടുള്ള ചർച്ചകൾ നടത്തുകയും പിന്നീട് അത് അടങ്ങുകയും ചെയ്യുന്ന ഒരു തലത്തിൽ നിന്ന് നമ്മൾ മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അങ്ങനെ പറയുമ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നിട്ട് ബാലകൃഷ്ണനെ കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും. ഈ മൊത്തത്തിൽ നടക്കുന്ന ചില സംഗതികളുടെ ഒരു ഭാഗം മാത്രമാണ് യഥാർത്ഥത്തിൽ പാലാ ബിഷപ്പ് പറഞ്ഞത്. ഇപ്പൊ ഇന്ത്യ എന്ന നമ്മുടെ ഈ വലിയ മഹത്തായ രാജ്യം ഇപ്പം ഒരു കൂട്ടം മയക്കുമരുന്ന് മാഫിയകളുടെ ഒക്കെ ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം ചെറിയ കുട്ടികളുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്രയും ലക്ഷങ്ങൾ വിലയുള്ള ഈ മയക്കുമരുന്നുകൾ, അതും ഈ മയക്കുമരുന്നിന്റെ കൂട്ടത്തിലെ വലിയ VIP കൾ എന്നൊക്കെ, അല്ലെങ്കിൽ ഹൈ ക്ലാസ് എന്ന് പറയപ്പെടുന്ന MDMA, ഹാഷിഷ്,
അതുപോലെ തന്നെ കൊക്കൈൻ അതുപോലുള്ള വലിയ വലിയ ലഹരി കൂടിയ ലഹരി മരുന്നുകളാണ് ഇവരുടെയൊക്കെ കയ്യിൽ എത്തുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. ഇതിന് ഇത് വാങ്ങാനുള്ള ഇത് കൈകാര്യം ചെയ്യാനുള്ള പണം വരുന്നത് അത് ഇതിന് എല്ലാം പിന്നെ അന്വേഷിച്ച് പോകുമ്പോൾ ഇത് വലിയൊരു നെറ്റ്വർക്കിന്റെ ഭാഗമായിട്ടാണ് എന്ന് കാണാൻ സാധിക്കും തീർച്ചയായിട്ടും. അപ്പൊ ഒരു സംഭവം ഇതേപോലെ നടന്റെ മകനെ പിടിച്ചു എന്നതിനർത്ഥം ആ അത് മാത്രമല്ല നമ്മൾ ആഘോഷിക്കേണ്ടത് അല്ലെങ്കിൽ മാധ്യമങ്ങൾ ആഘോഷിച്ച് ഒന്നോ രണ്ടോ ദിവസം ചർച്ച ചെയ്ത് ഒഴിവാക്കി കളയേണ്ട കാര്യമല്ല. അതിന് പിന്നിൽ അങ്ങനെ നീണ്ടു കിടക്കുകയാണ് അതിന്റെ കണ്ണികൾ. സാധാരണക്കാരിലും സാധാരണക്കാരിലും സാധാരണക്കാരിലേക്ക് അതിന്റെ കണ്ണികൾ നീണ്ടു കിടക്കുകയാണ്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. അതൊരു സത്യമാണ്. ഇവിടെ മയക്കുമരുന്ന് മാഫിയ പിടിമുറുക്കിയിരിക്കുന്നത് എന്നത് സത്യമാണ്. ഇതേപോലുള്ള ഒറ്റപ്പെട്ട ചില കേസുകൾ പിടിക്കപ്പെടുമ്പോൾ മാത്രമല്ല ഇത് ചർച്ചയാവേണ്ടത്. നമ്മൾ അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കണം തീർച്ചയായിട്ടും. ഇതിന് ഒരു കാര്യം ശ്രദ്ധിച്ചോ വിസ്മയ, ഇതിന്റെ കൈകാര്യം ചെയ്യുന്നവർ അല്ലെങ്കിൽ ഇത് വിനിമയം ചെയ്യുന്നവർ അവരിത് ഉപയോഗിക്കാറില്ല. ഇല്ല, സത്യത്തിൽ അതാണ് മറ്റൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇത് വിപണനം ചെയ്യുന്നതുണ്ട്. വിപണനം ചെയ്യുന്ന അവര് അത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇത് വലിയ താരങ്ങൾക്കായാലും സാധാരണ യുവാക്കളിലും ഇത് എത്തുന്നുണ്ട്. പക്ഷെ ഇത് നൽകുന്നവർ ഇത് ഉപയോഗിക്കുന്നുണ്ടോ, ഇതിന്റെ ദോഷ വശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഇത് നൽകുന്നവർക്ക് തീർച്ചയായിട്ടും അറിയാം. അതൊരു അജണ്ടയുടെ ഭാഗമാണ്. അവർ ഉപയോഗിക്കാറില്ല, മറ്റുള്ളവരെ നശിപ്പിക്കുക എന്നതാണ്. അല്ലാതെ പണം മാത്രമല്ല ലക്ഷ്യം. പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി മാത്രമല്ല, അതൊരു ദീർഘകാല അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ സമൂഹത്തിലേക്ക് ഈ മയക്കുമരുന്ന് ഇങ്ങനെ വിപണനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിപണനം ചെയ്യുന്നവർ, ഇതിന് കാരിയർമാർ, അവരാരും ഇത് ഉപയോഗിക്കാറില്ല. അവർക്ക് അവിടെ വളരെ വ്യക്തമായിട്ട് അറിയാം അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന്. പകരം സമൂഹത്തിലേക്ക് അവരതങ്ങ് പമ്പ് ചെയ്യാൻ നാനാവടി. അതിനുള്ള എളുപ്പ മാർഗങ്ങളാണ് ഈ സിനിമാ താരങ്ങൾ, അവരുടെ മക്കൾ, രാഷ്ട്രീയക്കാർ, ഉന്നതിയിലുള്ളവർ, അങ്ങനെയുള്ളവർ. യഥാർത്ഥത്തിൽ ഇത് ശരിക്കും ബാധിക്കുന്നത് സാധാരണ ജനങ്ങളെ തന്നെയാണ്. ആത്യന്തികമായിട്ട് ഇതിന്റെ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മൾ സാധാരണക്കാർ മാത്രമാണ്. അതുകൊണ്ട് ഇത് ഒന്നും ലളിതമായിട്ട് കാണേണ്ട ഒരു കാര്യമേ അല്ല. ഇപ്പം നമ്മൾ വാർത്തകൾ കാണുമ്പോഴോ ഷാറുഖ് ഖാന്റെ മോഹൻ ആര്യൻ ഖാൻ പിടിച്ചു, അവൻ അങ്ങനെ വേണം അന്ന് ലഘൂകരിച്ച് കണ്ട് ഒഴിവാക്കി വിടേണ്ട സംഗതിയെ അല്ല ഒരിക്കലും. അതിന്റെ പിന്നിൽ അതിന്റെ കണ്ണികൾ അങ്ങ് നീണ്ട് സമൂഹത്തിന്റെ താഴെ തട്ട് വരെ കിടക്കുകയാണ്. അതാണ് യാഥാർത്ഥ്യം. ഇത് സമൂഹത്തിൽ ചർച്ചയാകുമ്പോഴാണ്, ഇത് ഇപ്പോൾ പറയുമ്പോഴാണ് നമ്മുടെ പാലാ ബിഷപ്പ് പറഞ്ഞതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പാലാ ബിഷപ്പ് പറഞ്ഞ സമയത്ത് ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഒരുപാട് രാഷ്ട്രീയക്കാർ അതുപോലെ തന്നെ നിരവധി പേരാണ് അദ്ദേഹത്തിന് രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. ആ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു ചില കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു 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 വിഭാഗം മാത്രം ഈ ഒരു ഒരു നർക്കോട്ടിക് ജിഹാദിനെ അല്ലെങ്കിൽ ഒരു ഈ ലഹരി മരുന്നിനെ നമ്മൾ ഒരു ഭാഗം മാത്രം തള്ളി പറയുന്നു, ഒരു വിഭാഗം പേർ ഇതിനെ അനുകൂലിക്കുന്നു. അതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് ഇവർ ഇത് അനുകൂലിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്. അല്ലെ, അതായത് പാലാ ബിഷപ്പിന് അദ്ദേഹം പറഞ്ഞ പരാമർശം മോശമാണെന്ന് പറയാനും സമൂഹത്തിൽ ഒരു കൂട്ടരുണ്ടായിരുന്നു. ഇത്രയും സത്യങ്ങൾ ഇത്രയും തെളിവുകളോടുകൂടി നമ്മുടെ മുന്നിൽ വന്ന് വരുമ്പോൾ പോലും ഇവിടെ അങ്ങനെ ഒരു സംഗതി നടക്കുന്നില്ല, അല്ലെങ്കിൽ മയക്കുമരുന്ന് വിപണനം നടക്കുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ കൂടെ ഈ ജിഹാദ് എന്ന് പറഞ്ഞതാണ് ചിലർക്കൊക്കെ വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നത്. പക്ഷേ ഇതൊരു സത്യമാണ് എന്നുള്ള കാര്യം ഇപ്പം ഈ ആര്യൻ ഖാന്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്. പക്ഷെ ഇതെല്ലാം ഈ ആര്യൻ ഖാന് കിട്ടിയ ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന സംഗതിയാണെങ്കിലും ഇവിടെ വിപണനം ചെയ്യുന്ന സംഗതിയാണെന്നാലും ഇതെല്ലാം ഒരു കൂട്ടരിൽ നിന്ന് തന്നെയായിരിക്കാം ഇതെല്ലാം തുടക്കമിട്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത് ബോളിവുഡിൽ, മലയാളത്തിൽ, തെലുങ്കിൽ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് നമ്മുടെ വലിയൊരു സമൂഹത്തെ, നമ്മുടെ സാധാരണ ജനങ്ങളെയാണ് ചുറ്റപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ആ ഒരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്നതാണ് നമ്മൾ ഇതിൽ നിന്ന് ചിന്തിക്കേണ്ട മറ്റൊരു വിഷയം. ഇന്നത്തെ യുവാക്കളെ, പ്രത്യേകിച്ചും ടീനേജ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആ ടീനേജ് പ്രായത്തിൽ നിന്ന് വിട്ട് യുവാവാകുന്ന ആ തലത്തിലുള്ള അങ്ങനെ വളർന്നു വരുന്ന ചെറുപ്പക്കാരിൽ ലഹരി മരുന്നിൻ്റെ ഉപയോഗം വളരെ വലിയ രീതിയിൽ, മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ വളരെ വലിയ രീതിയിൽ വർദ്ധിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഒരു സത്യത്തിന് നേരെ കണ്ണടച്ചിട്ടോ മുഖം തിരിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. അത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി തന്നെ വേണം നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് ജീവിക്കാൻ എന്നതിനുള്ള തിരിച്ചറിവാവട്ടെ ഇതേപോലെയുള്ള ഓരോ സംഭവങ്ങളും. അതെ, എന്തായാലും ഈ ഒരു വിഷയത്തിലൂടെ ഞങ്ങൾ ശ്രമിച്ചത് സമൂഹത്തിന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് എത്രത്തോളം ബാധകമാകും എന്നുള്ളതിനെ കുറിച്ച് ചെറിയൊരു അവബോധത്തിനാണ് ഞങ്ങൾ ശ്രമിച്ചത്. എന്തായാലും എളിയ ഒരു ശ്രമമായിരുന്നു നടത്തിയത്. തത്വമയി.